സിമ്പിൾ റെസിപ്പിയാണ്. ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണേ. മൽബറി ചെടിയുടെ നല്ല തളിരിലകൾ പറിച്ചെടുത്ത് കഴുകി വൃത്തിയാക്കി ചെറുതായി അരിഞ്ഞെടുക്കുക. ശേഷം അരപ്പിനായി തേങ്ങ, പച്ചമുളക്, കൊച്ചുള്ളി, മഞ്ഞൾപ്പൊടി, വെളുത്തുള്ളി, ജീരകം എന്നിവ ചേർത്ത് അരച്ചെടുക്കുക. ശേഷം പാനിൽ ഓയിൽ ചൂടാക്കി കടുക് പൊട്ടിച്ച് കൊച്ചുള്ളി, വറ്റൽമുളക്, കറിവേപ്പില, ചെറുതായി അരിഞ്ഞ സവാള എന്നിവ വഴറ്റി മഞ്ഞൾപ്പൊടി, ചെറുതായി അരിഞ്ഞെടുത്ത മൽബറി ഇല, ഉപ്പ്, അരച്ചെടുത്ത അരപ്പ് എന്നിവ ചേർത്ത് നന്നായി ഇളക്കി അടച്ചു വെച്ച് 10 മിനിറ്റ് നേരം വേവിച്ച് കഴിയുമ്പോൾ അടിപൊളി മൽബറി ഇല തോരൻ റെഡി.